ഇന്നൊരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. എൻ്റെ പ്രിയതമന് കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്. ചതാവേലി കിഴങ്ങിൻ്റെ അച്ചാറാണ് കേട്ടോ. ഇതാണ് ചതാവേലി മരം. ഇത് പറിച്ചെടുത്തത് എൻ്റെ ചെലുക്കൂട്ടിൻ്റെ ഉമ്മച്ചിയും കൂടി. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായത്. പറിച്ചെടുത്തപ്പോൾ എൻ്റെ ചെലുക്കൂട്ടിൻ്റെ കൈയൊക്കെ ആകെ മുറിഞ്ഞു. പിന്നെ അവനത് കഴുകി വൃത്തിയാക്കി പിന്നെ വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഊറ്റി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കി കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ ഇത് ചെയ്യുന്നതിന്. ഇനി ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉരുളിയിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് വറുത്ത് പൊടിച്ചെടുക്കാം. അതേ ഉരുളിയിലേക്ക് തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളക് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചതും ഇഞ്ചി ചെറുതായിട്ട് ചതച്ചതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കാന്താരിമുളകും കൂടി ചേർത്ത് ഇത് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. കാന്താരിമുളക് ചേർത്ത് കഴിഞ്ഞാൽ കാന്താരിമുളക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കും 1.25 കപ്പോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളകും കാശ്മീരി മുളക് പൊടി പൊടിച്ചാണ്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ട് വിനാഗിരി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചതാവേലിക്കിഴങ്ങ് ഉണങ്ങിയതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ആവ് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ കൂടി മറന്നു വരുത് കേട്ടോ. പിന്നെ ഇത് 3-5 മാസം ഇരിക്കുമ്പോഴേ അടിപൊളിയായിട്ട് വരുവുള്ളൂ. ഇത് ഇതുപോലെ വീർത്ത് വരുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ നാര് കളഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ചതാവേലിക്കുള്ളത്. അപ്പോൾ ചതാവേലിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടി കൂട്ടാനും മറന്നുപോയി.